ഏതൊരു യൂട്യൂബറും ആഗ്രഹിക്കുന്ന രീതിയിലാണ് അർജുൻ സുന്ദരേശൻ്റെ വീഡിയോകൾ വൈറലായത്. ഒപ്പം ഓരോ നിമിഷവും കുതിച്ചുയരുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും. അർജ്യു എന്ന യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത ടിക്ടോക്ക് റോസ്റ്റിംഗ് വീഡിയോകളാണ് അർജുൻ സുന്ദരേശനെ ദിവസങ്ങൾക്കുള്ളിൽ വൈറലാക്കിയത്. ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ തോന്നിയ പുതിയ ആശയവും അത് തൻ്റേതായ രീതിയിൽ അവതരിപ്പിച്ചുമാണ് അർജുൻ സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. 2 വർഷം മുമ്പ് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നുവെങ്കിലും അത്ര സജീവമായിരുന്നില്ല. ലോക്ക്ഡൗൺ സമയത്താണ് വ്യത്യസ്തമായ എന്തെങ്കിലും വീഡിയോകൾ അപ്ലോഡ് ചെയ്താലോ എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ. അങ്ങനെ വീഡിയോ ഗെയിമുകളെക്കുറിച്ചും ടിക്ടോക്ക് വീഡിയോകളെ ട്രോളിയുമുള്ള വീഡിയോകൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. വീഡിയോ ആളുകൾ ഇഷ്ടപ്പെട്ടതോടെ ഫേസ്ബുക്കിലും മറ്റും വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു. മലയാളത്തിലെ പ്രമുഖ യൂട്യൂബ് ട്രോളനായ ഉബൈദ് ഇബ്രാഹിമും അർജുൻ്റെ വീഡിയോ ഷെയർ ചെയ്തു. വീഡിയോകൾ വ്യാപകമായി ഷെയർ ചെയ്തതോടെ അർജ്യു എന്ന യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും കുതിച്ചു തുടങ്ങി. 5 ദിവസം കൊണ്ട് 5 ലക്ഷത്തിലേറെ പേരാണ് അർജുൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. മണിക്കൂറുകൾ കൊണ്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കുതിച്ചുയരുകയും ചെയ്തു. യൂട്യൂബിന് പിന്നാലെ ഇൻസ്റ്റഗ്രാമിലും ഫോളോവേഴ്സിൻ്റെ എണ്ണം വർദ്ധിച്ചു തുടങ്ങി. വെറും തമാശ മാത്രം ലക്ഷ്യം വെച്ചാണ് താൻ ഈ ഒരു വീഡിയോകൾ ചെയ്യുന്നതെന്നാണ് അർജുൻ പറയുന്നത്. ആരെയും വ്യക്തിപരമായി വേദനിപ്പിക്കാനോ അപകീർത്തിപ്പെടുത്താനോ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. ട്രോൾ തമാശയായി മാത്രം ഇതിനെ കണ്ടാൽ മതി. തനിക്ക് തിരിച്ചു കിട്ടുന്ന ട്രോളുകളിൽ വിഷമമില്ലെന്നും കൊടുത്താൽ തിരിച്ചു കിട്ടുമെന്ന് അറിയാമെന്നും അർജുൻ പറയുന്നു. എന്തായാലും അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. നിരവധി പോസിറ്റീവും നെഗറ്റീവുമായ പ്രതികരണങ്ങൾ ലഭിച്ചു. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയതോടെ ഇനി വീഡിയോകളുടെ നിലവാരം കാത്തുസൂക്ഷിക്കേണ്ടത് വലിയ ഉത്തരവാദിത്തമാണെന്നും അർജുൻ പറഞ്ഞു. ഒരാഴ്ചക്കിടെ പോസ്റ്റ് ചെയ്ത 4 വീഡിയോകളും ഇതിനോടകം 1 മില്യണിലധികം തവണ ആൾക്കാരാണ് കണ്ടത്. അർജുൻ്റെ വീഡിയോകൾ വൈറലായതോടെ ഇതേ പേരിൽ തന്നെ നിരവധി വ്യാജ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും തലപൊക്കിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി സെൻറ്റ് ജോസഫ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനിലെ 3ാം വർഷ BA മൾട്ടിമീഡിയ വിദ്യാർത്ഥിയാണ് അർജുൻ സുന്ദരേശൻ. യൂട്യൂബും ട്രോളുമൊക്കെ ഉണ്ടെങ്കിലും സിനിമയാണ് ആലപ്പുഴ മുഹമ്മ സ്വദേശിയായ അർജുൻ്റെ സ്വപ്നം. നേരത്തെ ചില ഷോർട്ട് ഫിലിമുകളും ഒരുക്കിയിട്ടുണ്ട്. ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിലെ SI ആയ സുന്ദരേശനാണ് പിതാവ്. അമ്മ ലസിത പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ഏക സഹോദരൻ അനുരാജ് ആലപ്പുഴ SD കോളേജിൽ 2ാം വർഷ ബിരുദ വിദ്യാർത്ഥിയും. വീഡിയോകൾ കണ്ടിട്ട് വീട്ടുകാരെല്ലാം ഇതുവരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞതെന്നും ഇത്രയും പേർ വീഡിയോ കാണുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു അർജുൻ പറയുകയും ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് അർജുൻ സുന്ദരേശനെ പറ്റിയുള്ള ലൈഫ് സ്റ്റോറി എന്നുള്ളത്. അപ്പോൾ ഇനിയും ഇതുപോലൊരു വീഡിയോ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.